ഓണക്കാലത്ത് പ്രത്യേകിച്ച് ഓണക്കാലത്ത് കേരളത്തിൽ ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ പ്രാമുഖ്യമായ ലക്ഷ്യങ്ങളിൽ ഒരെണ്ണം. ഓണക്കാലം വിഭവ സമൃദ്ധമാക്കാൻ ഓണക്കിറ്റ് നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 425 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന കിറ്റിൽ 14 ഇനങ്ങൾ ഉൾപ്പെടും. കിഫ്ബിയിലും GST നിരക്ക് വർധനയിലും കേന്ദ്ര നിലപാട് പ്രതിഷേധാർഹമെന്നും മുഖ്യമന്ത്രി ഇന്ന് വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി. സംസ്ഥാനത്ത് വികസനം അട്ടിമറിക്കാൻ UDFും BJPയും ഒറ്റക്കെട്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വിമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാർത്താസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. വ്യവസായ രംഗത്തും ദേശീയപാതാ വികസനത്തിലും കേരളത്തിന്റെ പുരോഗതി എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി പദ്ധതികൾ അട്ടിമറിക്കാനുള്ള UDF BJP നീക്കങ്ങളും തുറന്നുകാട്ടി. ഭൂമി ഏറ്റെടുക്കൽ മുടക്കാൻ അനേകം തടസ്സങ്ങൾ പല കോണുകളിൽ നിന്നും വന്നു. സമരങ്ങൾ ആസൂത്രണം ചെയ്യപ്പെട്ടു. മഴവിൽ മുന്നണികൾക്കൊപ്പം കോൺഗ്രസും BJPയും പരസ്യമായി രംഗത്തിറങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. നഷ്ടപരിഹാരം കിട്ടില്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമവുമുണ്ടായി. വ്യാജകഥകൾ വലിയ തോതിൽ പ്രചരിപ്പിച്ചു. നന്ദിഗ്രാമിലെ മണ്ണ് പൊതിഞ്ഞെടുത്ത് വന്നത് ഒരു കേന്ദ്രമന്ത്രി തന്നെയായിരുന്നു. കീഴാറ്റൂർ കേരളത്തിലെ CPIMന്റെ നന്ദിഗ്രാമാകും എന്നായിരുന്നു പ്രഖ്യാപനം. കേരളത്തിലെ ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് 2018 സെപ്റ്റംബർ 14 അന്നത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് കേന്ദ്ര ഹൈവേ മന്ത്രിക്ക് കത്തെഴുതി. ദേശീയപാതാ വികസനത്തെ അട്ടിമറിക്കാനാണ് കേരളത്തിലെ BJP എല്ലാ ഘട്ടത്തിലും ശ്രമിച്ചത്. ഓണത്തിന് ആശ്വാസമായി ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് നൽകും. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വരുന്ന ഓണത്തിന് ഈ വർഷവും ഓണക്കിറ്റ് നൽകണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ 14 ഇനങ്ങൾ അവർക്ക് നൽകുന്ന തുണിസഞ്ചി ഉൾപ്പെടുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കിഫ്ബിയിലും GST നിരക്ക് വർധനവിലും കേന്ദ്ര നിലപാട് പ്രതിഷേധാർഹമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി എടുക്കുന്ന വായ്പകൾ കിഫ്ബിയുടെ വരുമാനത്തിൽ നിന്നാണ് തിരിച്ചടക്കുന്നത്. ഇത് സർക്കാരിൻ്റെ കടമായി വ്യാഖ്യാനിക്കുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം 293 വിരുദ്ധമാണെന്ന് നിയമവിദഗ്ധർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.